ഇങ്ങോട്ട് വാടി അവളെ ഇറക്കി വിട്. സാധ്യമല്ല, അവളെ ഇറക്കി വിടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ എന്താ അമ്മ ഇത്? ഡോക്ടർ പറഞ്ഞിട്ടില്ലേ അധികം നടക്കരുതെന്ന്? വിളിച്ചാൽ ഞാൻ അമ്മയുടെ മുറിയിൽ വരുമായിരുന്നല്ലോ. എന്താ അമ്മ ഇങ്ങനെ നോക്കുന്നത്? നീ വളർന്നു വലുതായെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അമ്മയുടെ മുമ്പിൽ ഞാൻ ഇപ്പോഴൊരു കുട്ടിയാണ്. അല്ല, നീ വളർന്നുപോയി. അതുകൊണ്ടല്ലേ ആ ഒഴിഞ്ഞു കിടന്ന വീടിനോട് നിനക്ക് പ്രിയം കൂടിയത്. അമ്മ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ആ വീട് എന്റെ ജീവിതത്തിൽ എന്നും എനിക്കെതിരായിരുന്നു. പണ്ട് നിന്റെ അച്ഛൻ ഒരു പിഴച്ച പെണ്ണിനെ അവിടെ കൊണ്ടും താമസിപ്പിച്ചിരുന്നു, ഒരു നർത്തകിയെ. ഇപ്പോൾ നീയും അത് ആവർത്തിക്കുകയാണല്ലേ. നിന്റെ അച്ഛൻ ഉണ്ടായിരുന്നപ്പോൾ പല രാത്രികളിലും ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഉറക്കൊഴിഞ്ഞു കാത്തിരുന്നിട്ടുണ്ട്. ഇനിയും കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അതെന്റെ മകന് വേണ്ടി മാത്രമായി. അമ്മ വിചാരിക്കുന്ന പോലൊന്നും ഇല്ലമ്മേ. എങ്കിൽ എന്തുകൊണ്ട് അവളെ ഇവിടെ കൊണ്ടുവന്നില്ല? ഇവിടെ കൊണ്ടുവരുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. അവളൊരു അനാഥയാണ്. തൽക്കാലം ഒരു ആശ്രയം കൊടുത്തു എന്ന് മാത്രം. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ അങ്ങ് പൊയ്ക്കോളും. ഇങ്ങോട്ട് നിനക്ക് മുൻപ് നിന്റെ അമ്മയും ഇനി നീയും നിനക്കുണ്ടാവുന്ന പെൺമക്കളും ജീവിക്കാൻ പോകുന്ന ആ വീട്ടിലേക്ക്. ചേച്ചി, ദൈവത്തെ ഓർത്ത് എന്നെ ആ നരകത്തിലേക്ക് കൊണ്ടുപോകരുത്. ഓഹോ, ഒരു പണക്കാരനെ കണ്ട ഉടനെ നിന്നെ വളർത്തിയവർ നിനക്ക് നരകമായി മാറിയില്ലേ? എടി, ഇവിടെ ഞങ്ങളുടെ ഭാര്യയെ കഴിയാമെന്നാണോ നിന്റെ വിചാരം? പെണ്ണെ, അവരൊക്കെ ഇഷ്ടംപോലെ പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ളവരാ. നിന്റെ ഇന്നത്തെ ഈ ചോരത്തിളപ്പ് തീർന്നാൽ നീ പിന്നെ പെരുവഴിയിലാകും. അത് കഴിഞ്ഞും നീ വരേണ്ടത് എന്റെ അടുത്തേക്കാ. ഈ സ്ത്രീ ആരാണ്? ഞാൻ ആരാണെന്നോ? അത് കൊള്ളാം. എന്നറിഞ്ഞൂടത്തെ നിങ്ങളെങ്ങനെ ഇവളെ അറിയും? ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മതി. ഞങ്ങൾ അറിയാത്ത പണക്കാരും ഈ നാട്ടിലില്ല. മരിച്ചുപോയ നിങ്ങളുടെ അച്ഛന് വരെ ഞങ്ങളെ അറിയാം. ആരാണ് ഈ സ്ത്രീയെ വീട്ടിനുള്ളിലേക്ക് കടത്തിവിട്ടത്? ഒച്ചയൊന്നും വെക്കണ്ട. ദേ, ഇവിടെ വഴിയിൽ നിന്ന് പിടിച്ചേറ്റി കൊണ്ടുവന്നപ്പോ ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചല്ലേ. വർമ്മ സാറേ, ഇത് പണ്ടത്തെ രാജഭരണമൊന്നുമല്ല. കാണുന്ന പെമ്പിള്ളാരെയൊക്കെ സ്വന്തമാക്കാന്ന് വിചാരിച്ചാൽ അത് നടപ്പില്ല.
ആകാശം തന്നെ ഇടിഞ്ഞു വീണാലും ശരി, ഞാൻ ഇവളെയും കൊണ്ടേ പോകൂ. എങ്കിൽ അതെനിക്ക് കാണണം. കൂട്ടിക്കൊണ്ട് പോകൂ, നോക്കട്ടെ. നിങ്ങളൊക്കെ വലിയ ആളുകൾ, ഈ നിസ്സാരയായ പെണ്ണിന് വേണ്ടി എന്നോട് എന്തിനാ വഴക്കൂടുന്നത്? നാണക്കേട്. ഇവളാരും ആയിക്കൊള്ളട്ടെ, ഇന്നെന്റെ അതിഥിയൻ. ഒരു നല്ല ജീവിതം ആഗ്രഹിക്കുന്ന പെണ്ണിനെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇവളുടെ അനുവാദം കൂടാതെ അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ സാധ്യമല്ല. ഓഹോ, അപ്പോ നിങ്ങൾ എന്നോട് വെല്ലുവിളിക്കുകയാണോ? കൂടുതൽ സംസാരിക്കേണ്ട. ഈ വീട്ടിന്റെ പരിസരത്ത് തന്നെ നിങ്ങളെ നിങ്ങളുടെ ആൾക്കാരെ കണ്ടുപോയാൽ ഞാനായിരിക്കില്ല. ഈ തോക്കായിരിക്കും സംസാരിക്കുക. നിങ്ങൾ എന്നെ അനുഭവിക്കും. മാതുളസി പറഞ്ഞത് മനസ്സിലായില്ലേ? ഇവിടെ എന്റെ അതിഥിയായി കഴിയുമ്പോൾ നീ എന്തിനു ഭയപ്പെടുന്നു? എത്ര ദിവസം ഇങ്ങനെ ഇരിക്കുക? എന്തെങ്കിലും ആഹാരം കഴിച്ചുകൂടെ? ഇവിടെ ഇങ്ങനെ പട്ടിണി ഇരിക്കുകയാണെന്ന് പറഞ്ഞ അദ്ദേഹം അറിഞ്ഞാൽ ഞങ്ങളുടെ ജോലി പോകും. ഞാനിവിടെ ഒരു വിരുന്നുകാരിയല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് പോകേണ്ടവൾ. എന്നാര് പറഞ്ഞു? വിരുന്ന് വരുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ അവർ എപ്പോ മടങ്ങിപ്പോണമെന്ന് തീരുമാനിക്കേണ്ടത് വീട്ടുകാരൻ. നല്ല അർത്ഥമുള്ള പാട്ടായിരുന്നു. പക്ഷെ തുളസി, വേദനിക്കുന്ന കുറെ ഓർമ്മകൾ മാത്രമല്ല ജീവിതം. അത് വിലമതിക്കാനാകാത്ത ഒന്നാണ്. നല്ല ചിന്തകളും സ്വപ്നങ്ങളും കൊണ്ട് ജീവിതത്തെ അലങ്കരിക്കാൻ പഠിക്കും. ഈ മുഷിഞ്ഞ വേഷമൊക്കെ മാറ്റി പുതിയ ഡ്രസ് ഇട്ടു. ഇത്രയും കാലം നീ നിന്നെ എവിടെ ഒളിച്ചു വെച്ചിരുന്നു? നിന്റെ ഈ സൗന്ദര്യത്തിന് മുമ്പിൽ പ്രകൃതി പോലും തോറ്റുപോകുന്നു. വരൂ. കണ്ണുനീരെന്തിനു വേണ്ടിയാണ്? ദുഃഖം കൊണ്ടോ സന്തോഷം കൊണ്ടോ അതോ പശ്ചാത്താപം കൊണ്ടോ? പശ്ചാത്താപം കൊണ്ടൊന്നുമല്ല. പിന്നെ
കുറച്ച് സന്തോഷം കൊണ്ടും കുറച്ച് ദുഃഖം കൊണ്ടും. ദുഃഖം എന്തിന്? എന്താണെന്ന് ആലോചിക്കാതെ, എങ്ങനെയെന്ന് ഓർക്കാതെ അങ്ങനെ സ്നേഹിച്ചു. ആലോചിച്ചിട്ടോ ഓർത്തിട്ടോ ഉണ്ടാകുന്നതല്ല യഥാർത്ഥ സ്നേഹം. അപ്രതീക്ഷിതമായി കടന്നുവന്ന് മനസ്സിൽ വേരറുപ്പിക്കുന്ന ഒരു വികാരമാണ്. ഒരു ശക്തിക്കും അത് വലിച്ചെറിയാനാവില്ല. ഇത്രയും സ്നേഹം ഒരുമിച്ച് തന്നാൽ അത് താങ്ങാനുള്ള ശക്തി എനിക്കില്ല. ഈ നിമിഷം മരണം വന്ന് വിളിച്ചാലും അതിനെതിരേൽക്കാൻ ഞാൻ തയ്യാറാണ്. മരിക്കാൻ വേണ്ടിയല്ല നീ ഇവിടെ വന്നത്. സ്നേഹസമ്പൂർണമായ ഒരു ജീവിതത്തെക്കാൾ വലുതല്ല മരണം. എനിക്ക് തലചുറ്റലും ചർദ്ദി. എന്താന്നറിയില്ല. കാര്യം മനസ്സിലായി. എന്താ? അമ്മയാവാ പോവാ, അതിന്റെ ലക്ഷണമായി ഇതൊക്കെ. ഞാൻ ഈ സന്തോഷ വാർത്ത വർമ്മ അദ്ദേഹത്തോട് പറഞ്ഞ് ഒരു തങ്കവള സമ്മാനം മേടിക്കും. വേണ്ട വേണ്ട, ഞാൻ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞോളാം. അത് കേൾക്കുമ്പോ അദ്ദേഹത്തിന് എന്ത് സന്തോഷമായിരിക്കും. നീ പോയി അദ്ദേഹത്തിനോടൊന്ന് വരാൻ പറയും. അപ്പോൾ നിന്റെ തീരുമാനത്തിന് മാറ്റമൊന്നും ഇല്ല അല്ലേ? ഇല്ല, ഞാൻ വിവാഹം കഴിക്കുന്നെങ്കിൽ അത് തുളസിയായിരിക്കും. തറവാക്കി കയറ്റാൻ കൊള്ളാത്ത നൃത്തക്കാരി. അതെ. ആണുങ്ങളെ വശീകരിക്കാൻ നടക്കുന്ന പേച്ചവൻ. അതെ. എന്നാൽ ഒരു കാര്യം നീ ഓർമ്മ വെച്ചോണം, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവൾ എന്റെ മരുമകളായിട്ട് ഈ വീട്ടിൽ കാലുകുത്താൻ ഞാൻ സമ്മതിക്കില്ല. എന്നെ ധിക്കരിച്ച് നീ അവൾ ഇവിടെ കൊണ്ടുവന്നാൽ എന്റെ ശവമായിരിക്കും നീ ഇവിടെ കാണുന്നത്. അമ്മ എന്ത് പറഞ്ഞാലും എത്ര വാശി പിടിച്ചാലും എന്റെ തീരുമാനത്തിന് മാറ്റമുണ്ടാവില്ല. എന്നേക്കാൾ അവളാ നിനക്ക് വലുത് അല്ലേ? അതുകൊണ്ടല്ല, ഞാൻ കാരണം ഒരു പാവം കൊണ്ടിട്ട് വേദനിക്കും. ഞാൻ മരിച്ചാലും അമ്മേ ഈ കാര്യത്തിൽ മാത്രം അമ്മ എന്നെ നിർബന്ധിക്കരുത്. ഇല്ല, ഞാൻ ഇതിന് സമ്മതിക്കില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹവും അമ്മയും വലിയ വഴക്കായിരുന്നു. എന്തിന്? താൻ നിശ്ചയിച്ചിരുന്ന പെണ്ണിനെ മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന് അമ്മ പറഞ്ഞു. വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിനെ മാത്രമായിരിക്കുമെന്ന് അദ്ദേഹവും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു നിമിഷം താൻ ജീവിച്ചിരിക്കില്ലെന്ന് പറഞ്ഞു. മനസ്സിന്റെ വേദന സഹിക്കാതെ അമ്മ ബോധം കെട്ടു വീണു. നോക്കൂ, ഞാനിന്നൊരു പാചകഗ്രന്ഥം നോക്കി അങ്ങേക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ അലുവ ഉണ്ടാക്കിയിട്ടുണ്ട്. പാചകഗ്രന്ഥം നോക്കിയാണ് ഉണ്ടാക്കിയതെങ്കിൽ അതിന് രുചി ഉണ്ടാവില്ല. അതെന്താ? ഗ്രന്ഥത്തിൽ പറഞ്ഞ മധുരമേ നീ ചേർത്തിരിക്കും, നിന്റെ കയ്യിന്റെ മധുരം ഉണ്ടാവില്ല. പക്ഷേ അതിലെന്റെ സ്നേഹത്തിന്റെ മധുരം ഉണ്ടാവും. ആ മധുരം മാത്രം ഒരിക്കലും കുറയില്ല. അതിരിക്കട്ടെ, അലുവ നല്ലതാണെങ്കിൽ എനിക്കെന്ത് തരും? നീ ചോദിക്കുന്നത് എന്തും.
അങ്ങ് രാജകുടുംബത്തിൽ ജനിച്ച ആളാണ്. നന്നായി ആലോചിച്ചിട്ടേ വാക്കു തരാവൂ. ഞാൻ ബുദ്ധിമുട്ടുള്ളത് എന്തെങ്കിലും ചോദിച്ചാൽ? എന്റെ കുടുംബത്തിന്റെ പാരമ്പര്യം നിനക്കറിയാമല്ലോ. ബുദ്ധിമുട്ടുള്ളതെന്നല്ല, സാധ്യമല്ലാത്തതാണെങ്കിൽ കൂടി വാക്ക് തന്നാൽ ഞാൻ തന്നിരിക്കും. നീ ചോദിക്കുന്നത് എന്താണെന്ന് അറിയാതെ തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പോരെ. ഈ കഴിഞ്ഞു തരൂ. ഈ കൈ ഇപ്പോൾ എന്റേതാണല്ലോ. കൈ മാത്രമല്ല, ഈ കൈ സ്ഥിതി ചെയ്യുന്ന എന്റെ ശരീരവും അതിനുള്ളിലുള്ള എന്റെ ഹൃദയവും എന്റെ ആത്മാവ് പോലും നിനക്കുള്ളത്. ആത്മാവും ഹൃദയവും എന്റേതായിക്കൊള്ളട്ടെ, പക്ഷേ ഈ കൈ അന്ന് വിവാഹം കഴിക്കാൻ ആലോചിക്കുന്ന പെൺകുട്ടിക്ക് കൊടുക്കണം. അങ്ങനെ അമ്മയുടെ ജീവൻ രക്ഷപ്പെടുത്തണം. തുളസി, എനിക്ക് നേരത്തെ വാക്ക് തന്നല്ലേ. പക്ഷേ നീ എന്നെ ഇങ്ങനെ അച്ഛൻ കൊടുത്തിട്ടുള്ള വാക്കുപോലും ചിലപ്പോൾ മകൻ നിറവേറ്റുന്നതാണ് രാജകുടുംബത്തിന്റെ പാരമ്പര്യം. അങ്ങ് ഇപ്പോഴാണ് എനിക്ക് വാക്ക് തന്നത്. തുളസി, അങ്ങേക്ക് അത്ഭുതം തോന്നുന്നുണ്ടാവാം, പക്ഷേ സത്യത്തിന്റെ നേർക്ക് കണ്ണടയ്ക്കാൻ ആർക്കും കഴിയില്ല. എത്രയൊക്കെ ആയാലും ഞാനൊരു പാവപ്പെട്ട നർത്തകിയല്ലേ. ഒരു രാജകുടുംബത്തിൽ വധുവായി വരാനുള്ള അർഹത എനിക്കില്ല. ഉണ്ടെന്ന് ഞാൻ തെളിയിക്കാം. തെളിയിക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ അതിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് അങ്ങയുടെ സ്നേഹം മാത്രം മതി. അതിൽ കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു തുളസി ചെടിക്ക് വീട്ടിനുള്ളിൽ സ്ഥാനമില്ലല്ലോ. ഞാനൊരു തുളസി ചെടിയാണ്, മുറ്റത്ത് നിൽക്കാനുള്ള യോഗ്യതയെ എനിക്കുള്ളൂ. നീ എന്തൊക്കെയാണ് പറയുന്നേ? സന്തോഷം നിറഞ്ഞ അങ്ങയുടെ കുടുംബജീവിതം ദൂരെ നിന്ന് നോക്കിക്കാണുന്നത് തന്നെ എന്റെ ഭാഗ്യമാണ്. അങ്ങേക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായും അമ്മ നിശ്ചയിച്ച പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. എനിക്ക് എന്നെ വഞ്ചിക്കാൻ കഴിയുന്നില്ല. തുളസി, നീ എന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് എത്തിച്ചിരിക്കുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ ഇതെന്റെ ആദ്യ രാത്രിയാണ്. എനിക്ക് ഇതൊരു കാളരാത്രിയാണ്. ഞാൻ സ്നേഹിച്ച പെണ്ണിനെ
എനിക്ക് വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല. വിവാഹം കഴിച്ചപ്പോൾ എന്നെ സ്നേഹിക്കാനും കഴിയുന്നില്ല. അവരോടൊപ്പം ജീവിതകാലം മുഴുവൻ കഴിയാമെന്ന് അങ്ങനെ വാക്ക് തന്നിട്ടില്ലേ? അങ്ങനെ ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. അമ്മയ്ക്ക് വേണ്ടിയിരുന്നത് ഒരു മരുമകളായിരുന്നു. അത് ഞാൻ സാധിച്ചു കൊടുത്തു. അതെന്തായാലും ഈ രാത്രിയിൽ അങ്ങിവിടെ വരാൻ പാടില്ലായിരുന്നു. തുളസി, അങ്ങയുടെ ഭാര്യയുടെ പേരെന്താ? പത്മിനി. നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ. അങ്ങേക്കൊരു വിശാലമായ ഹൃദയമുണ്ട്. അതിൽ എനിക്കിരിക്കാവുന്നതിൽ കൂടുതൽ സ്ഥലമുണ്ട്. അവിടെ ഞാൻ തനിച്ചിരുന്നാൽ പത്മിനിക്ക് കൂടെ അതിലിടം കൊടുത്തുകൂടെ? ഇല്ലാത്ത സ്നേഹം ഉണ്ടെന്ന് നടിക്കാൻ എനിക്കറിഞ്ഞുകൂടെ. ഞാനിന്നിവിടെ തന്നെ കഴിയും. അതിനെന്താ? ഇത് അങ്ങയുടെ വീടല്ലേ? പക്ഷേ ഇന്ന് രാത്രി അങ്ങ് ഇവിടെ കഴിയുകയാണെങ്കിൽ ഞാനിവിടെ ഉണ്ടായിരിക്കില്ലെന്ന് മാത്രം. തുളസി, ഇന്നിവിടെ വന്നതിലൂടെ അങ്ങ് അമ്മയെയും ഭാര്യയെയും കുടുംബ പാരമ്പര്യത്തെയും അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ശരി, ഞാൻ ആരെയും അപമാനിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം, ഇനി ആരും സന്തോഷത്തോടെ ജീവിക്കില്ല. നീയും എന്റെ അമ്മയും എന്റെ ഭാര്യയും ഞാൻ. രഹസ്യം നീ എന്നിൽ നിന്ന് മറച്ചു വെക്കരുത്. നീ എന്തുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞില്ല? നമ്മുടെ സ്നേഹത്തിന്റെ സമ്മാനമായി നീ എന്തുകൊണ്ടത് കരുതിയില്ല? ഇത് നേരത്തെ അറിഞ്ഞെങ്കിൽ, അമ്മയല്ല ഈ ലോകം മുഴുവൻ നിർബന്ധിച്ചാലും ഞാൻ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകുമായിരുന്നില്ല. തുളസി, നീ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. എന്റെ വീടിനെയും സമുദായത്തെയും പറ്റി മാത്രം എന്ന് ചിന്തിച്ചു നിന്നെ പറ്റി ചിന്തിക്കാൻ നീ മറന്നുപോയി. ഞാൻ എന്നെ കുറിച്ച് എന്ത് ചിന്തിക്കാൻ? അങ്ങയുടെ വീട്ടുമുറ്റത്തെ തുളസിയല്ലേ ഞാൻ. അവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവിതം കണ്ട് ഞാൻ സന്തോഷിച്ചോളാം. അങ്ങയുടെ ഭാര്യയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ള സ്നേഹം മതി എനിക്ക്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്റെ ഏകാന്തത എല്ലാം അവസാനിക്കും. കുഞ്ഞിനെ വളർത്തി ഞാൻ പ്രായം ചെന്ന് തുളസി. ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കരയാനും വേണം ഒരു ഭാഗ്യം. ഇവിടെ ഭാര്യ കരഞ്ഞു കരഞ്ഞ് ദിവസം തള്ളി നീക്കുന്നു. അവിടെ ഭർത്താവിന്റെ കാമുകി വിവാഹം കഴിച്ചിട്ടല്ലെങ്കിലും പ്രസവിച്ച് കുഞ്ഞിനെയും കളിപ്പിച്ച് സുഖിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവൾ ഇവിടെ കാലുകുത്തില്ല. പക്ഷേ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ നിലയൊക്കെ മാറും.
കുട്ടിയും കൊണ്ട് അവകാശവും പറഞ്ഞ് അവൾ ഇവിടെ വരും. പിന്നെ ഈ വീട് ഭരിക്കുന്നത് അവളായിരിക്കും. നിനക്ക് ഈ വീട്ടിലെ വേലക്കാരിയായിട്ട് കഴിയ. നിന്റെ ഭർത്താവ് പോലും മറന്നുപോകും. നീ അവന്റെ ഭാര്യയാണെന്നുള്ള കാര്യം. ഞാൻ എന്ത് ചെയ്യണം അമ്മേ? അവളെ അവിടുന്ന് പറഞ്ഞയക്കാൻ എനിക്ക് കഴിയും. പക്ഷേ നിനക്കത് കഴിയണം. നീയും രാജകുടുംബത്തിന് ജനിച്ചവളാണ്. അഗ്നിസാക്ഷിയായി നിന്റെ ഭർത്താവ് നിന്നെ വിവാഹം കഴിച്ചിട്ടുള്ളതാണ്. ഇനിയെങ്കിലും സമാധാനമായി കഴിയണമെങ്കിൽ, എന്റെ മരുമകളായി ഈ വീട്ടിൽ തുടരണമെങ്കിൽ അവളെ അവിടെ നാട്ടി പുറത്താക്കണം. ഈ കുടുംബത്തിന്റെ അന്തസ് നീ നിലനിർത്തണം. തുളസി കുഞ്ഞ്, വർമ്മദേവന്റെ ഭാര്യ കാണാൻ വന്നിരിക്കുന്നു. എന്താ അവിടെ തന്നെ നിന്നത്? അകത്തേക്ക് വരും. എനിക്ക് കടന്നു വരാനുള്ള യോഗ്യത ഈ വീട്ടിനില്ല. ചേച്ചി. ചേച്ചിയോ? ഇന്നലെ വരെ വേശിയായിരുന്ന ഒരു പെണ്ണിന് അന്തസ്സുള്ള തറവാട്ടിൽ ജനിച്ച ഞാൻ എങ്ങനെ ചേച്ചിയാവും? നീ ഇത്ര പെട്ടെന്ന് നിന്നെ തന്നെ മറന്നു അല്ലേ? മറക്കാൻ എനിക്ക് എന്താണുള്ളത്? സമൂഹം വേശിയെന്ന് മുദ്ര കുത്തുന്നവരാരും ജനിക്കുന്നത് വേശിയായിട്ടല്ല. അവരുടെ അമ്മമാർ ആരും ആകട്ടെ, പക്ഷേ അവരുടെ മക്കൾക്ക് ജന്മം നൽകുന്ന പുരുഷന്മാർ വലിയ കുടുംബത്തിൽപ്പെട്ടവരായിരിക്കും. അതുകൊണ്ടാണ് അത്ര വലിയ ഒരു കുടുംബം നശിപ്പിക്കാൻ നീ ഇറങ്ങിപ്പുറപ്പെട്ടത്. ഞാൻ നിനക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. പിന്നെന്തിനാണ് എന്റെ ജീവിതം നശിപ്പിക്കുന്നത്? നിനക്ക് വേണ്ടത് പണമല്ലേ? ഇതാ എത്ര വേണമെങ്കിലും എടുത്തോളൂ. പണമായിരുന്നു ആവശ്യമെങ്കിൽ അതെന്നെ നേടാമായിരുന്നു. എനിക്ക് വേണ്ടത് അഭിമാനത്തോടെയുള്ള ഒതുങ്ങിയ ഒരു ജീവിതമാണ്. നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അതൊരിക്കലും അന്തസ്സുള്ള ഒരു സ്ത്രീക്ക് യോജിച്ചതല്ല. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് നിങ്ങൾ. അതെ, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഞാൻ. പക്ഷേ അദ്ദേഹത്തിന്റെ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ചത് നീയും. അദ്ദേഹം കിട്ടിയ താലിയാണിത്. പക്ഷേ അദ്ദേഹം സ്നേഹിക്കുന്നത് നിന്നെ. നീ വിവാഹം കഴിക്കാത്ത അമ്മയാണ്. ഞാൻ വിവാഹിതയായ കന്യകി. നിന്നെ പോലെ അദ്ദേഹത്തിന്റെ ജീവിതം വിലക്ക് വാങ്ങിയവളല്ല ഞാൻ. അദ്ദേഹത്തിന്റെയും അമ്മയുടെയും എന്റെയും ജീവിതം നശിപ്പിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോകും. എനിക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ട് പോവൂ. ഞാൻ ഈ വീട്ടിൽ ആരുമല്ല. പക്ഷേ ഈ വീട് എനിക്കെന്റെ ജീവനേക്കാൾ വലുതാണ്. ഇരുണ്ടു കിടന്ന എന്റെ ജീവിതത്തിന് അല്പമെങ്കിലും വെളിച്ചം തന്നത് ഈ വീടാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാനിത് നശിപ്പിക്കില്ല. ആവുന്നത്ര ഒതുങ്ങി ഇവിടെ കഴിയാമെന്ന് ഞാൻ ആശിച്ചു. പക്ഷേ ഞാൻ പോയാൽ നിങ്ങളും ഈ കുടുംബവും രക്ഷപ്പെടുമെങ്കിൽ തീർച്ചയായും ഞാൻ പോകാം. ഇത് സത്യം.
എനിക്കതൊന്നും അറിയില്ല. നമ്മുടെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും നീ ജീവിച്ചിരിക്കുന്നു. അവനെ പറ്റി എനിക്ക് പേടിയില്ല. അങ്ങവനെ നോക്കിക്കൊള്ളുന്ന എനിക്കറിയാം. ഇപ്പോ അങ്ങനെയൊക്കെ വാക്ക് തരണം. പത്മിനി സ്നേഹിക്കുമെന്ന്. തുളസി തുളസിയല്ല പത്മിനി. ഞാൻ ഭാഗ്യവതിയാണ്. അങ്ങയുടെ കൈകളിൽ കിടന്ന് മരിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ. മരിച്ചതിന് ശേഷം എല്ലാവരെയും കുളിപ്പിച്ചിട്ടേ എടുത്തുകൊണ്ട് പോകൂ. അത് മരിച്ചവരറിയാറില്ല. പക്ഷേ
മരിക്കാൻ പോകുന്ന ഞാൻ അങ്ങയുടെ കണ്ണുനീരിലേ കുളിച്ചു. തുളസി, നീ ഇനിയും എന്നെ വേദനിപ്പിക്കും. അങ്ങയെ വേദനിപ്പിക്കുകയോ അങ്ങയുടെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി പോവുകയോ അല്ല ഞാൻ. പത്മിനിക്ക് വേണ്ടി വഴി മാറിക്കൊടുക്കുന്നുവെന്ന് മാത്രം. ദേശിയെന്ന് വിളിക്കില്ല. ഏതൊരു നിർഭാഗ്യവതിയും ഒരു സ്ത്രീയാണ്. അവർക്കും മറ്റ് സ്ത്രീകളെ പോലെ ഒരു ഹൃദയമുണ്ട്. പക്ഷേ ജീവിക്കാനും മരിക്കാനും അവർക്ക് അവകാശമില്ല. ഞാനൊരു വേശ്യയല്ല. എന്നിട്ടും എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല. സന്തോഷത്തോടെ ജീവിച്ചിരുന്നപ്പോൾ ഈ വീട്ടിലേക്ക് കടന്നു വരാനുള്ള ഭാഗ്യം നിനക്കുണ്ടായില്ല. മരിച്ചതിന് ശേഷമെങ്കിലും നീ അവളോട് ചോദിച്ചത് നിന്റെ ജീവിതമാണ്. പക്ഷെ അവൾ നിനക്ക് തന്നത് അവളുടെ ജീവനാണ്. നീ വേശ്യെന്ന് വിളിച്ച അവളാണ് നിന്നെ വിവാഹം കഴിക്കാൻ ഏറ്റവും അധികം എന്നെ നിർബന്ധിച്ചത്. എന്നോട് ക്ഷമിക്കൂ. എന്നെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് മാത്രമേ ഞാൻ തുളസിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ അതിന് ഇത്രയും വലിയൊരു ത്യാഗം ഞാൻ തുളസിയിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മുടെ ആദ്യ രാത്രി നീ ഓർക്കുന്നുണ്ടല്ലോ? അന്ന് ഞാൻ നിന്നെ ഒറ്റയ്ക്ക് ഇട്ടേച്ച് പോയത് അവളുടെ അടുത്തേക്ക്. അവൾ താമസിക്കുന്ന എന്റെ വീടിന്റെ കഥകൾ അവൾ എന്റെ നേർക്കടച്ചു.
തുളസി വലിയവളാണ്. അവളുടെ മുമ്പിൽ ഞാൻ ആരുമല്ലാതായിരിക്കുന്നു. എനിക്കുള്ളതെല്ലാം തുളസിക്ക് അവകാശപ്പെട്ടതാണ്. സത്യത്തിൽ മരിച്ചത് തുളസിയല്ല, ഞാനാണ്. ഞാൻ കഴിഞ്ഞതിനെ കുറിച്ച് ചിന്തിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ല, എല്ലാം മറക്കൂ. തുളസിയുടെ കുഞ്ഞിനെ കോൺവെന്റിലേക്ക് അയക്കാൻ തന്നെ തീരുമാനിച്ചു. ഇനിങ്ങനെ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്? എപ്പോഴും തുളസിയുടെ രൂപം എന്റെ കൺമുമ്പിൽ നിന്ന് എന്നെ ഒഴിവാക്കിയതുപോലെ എന്റെ കുഞ്ഞിനെ പുറത്താക്കരുതെന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിക്കൂ, ഞാൻ നോക്കിക്കൊള്ളാം. അത് വേണ്ട. ആ കുട്ടി ആരുടേതാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും? തുളസിയുടെ മകന് അവന്റെ വീടൊരു ശാപമാകരുത്. അവന്റെ പേര് മാറ്റി അവനെ ബോർഡിങ്ങിലാക്കണമെന്ന് ഞാൻ നിർബന്ധിക്കാൻ കാരണം അവന്റെ ഭാവിയെ ഓർത്തു മാത്രമാണ്. അവൻ വളർന്ന് വലുതായി പഠിത്തം പൂർത്തിയാക്കി വരുമ്പോഴേക്കും 10-20 വർഷം കഴിയും. അപ്പോഴേക്കും ആളുകൾ അവന്റെ അമ്മയെ കുറിച്ച് മറന്നിരിക്കും. അപ്പോൾ നമുക്കവനെ നമ്മുടെ വീട്ടിൽ കൂടി താമസിപ്പിക്കാം. അവന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാം. പക്ഷേ അവനൊരു അമ്മയെ കൊടുക്കാൻ ഇനി സാധിക്കില്ലല്ലോ. കഴിയും, ഇന്നും ഞാൻ അവന്റെ അമ്മയായിരിക്കും. തുളസിയേക്കാൾ കൂടുതൽ എനിക്ക് അവനെ സ്നേഹിക്കാൻ കഴിയും. ചേർക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നത്. ഇവന്റെ അമ്മ എന്റെ ഒരു സുഹൃത്തായിരുന്നു, പാവം മരിച്ചുപോയി. കുട്ടിയുടെ പേരെന്താ? അജയ്കുമാർ. അച്ഛന്റെ പേര്? മോഹനചന്ദ്രൻ. അഡ്രസ് പ്ലീസ്. നമ്പർ 18 പാലസ് റോഡ്, ആൽവായ്. അജയനെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളേ സിസ്റ്റർ. ഇത് കന്യാമറിയത്തിന്റെ പേരിലുള്ള കോൺവെന്റ് ആണ്. ഇവിടെ സ്നേഹത്തിന് ഒരു കുറവും വരില്ല. കുട്ടി അകത്തേക്ക് കൊണ്ടുപോകും.
ഇപ്പോൾ വളരെ കുറവുണ്ട്. കുറച്ച് ദിവസം ഇങ്ങോട്ട് മരുന്ന് കഴിക്കും. ഞാൻ അടുത്ത ആഴ്ച വരാം. ഡോക്ടർ ചായ. ഇനി ഞാൻ മരുന്നൊന്നും കഴിച്ചില്ലെങ്കിലും സാരമല്ല ഡോക്ടർ. അതെന്താ? ഞാനില്ലെങ്കിലും എന്നേക്കാൾ നന്നായി പത്മിനി എന്റെ മോനെ നോക്കും. അവന് വേണ്ടിയല്ലേ ഞാൻ ഇത്രയും കാലം ജീവിച്ചിരുന്നത്. ഇനി അവർക്ക് ജനിക്കുന്ന ഒരു കുഞ്ഞിനെ കൂടെ കണ്ടിട്ട് ഒരു മുത്തശ്ശിയായി കണ്ണടയ്ക്കുന്ന ഒറ്റ ആഗ്രഹമേ എനിക്കുള്ളൂ. ചിരിക്കുന്നുണ്ടല്ലേ? നിന്റെ പേരിട ദിവസം ഞാനൊന്ന് ഗംഭീരമായി ആഘോഷിക്കുന്നുണ്ട്. ആന വേണം, പഞ്ചവാദ്യം വേണം, നാട്ടുകാർക്ക് മുഴുവനും സദ്യ കൊടുക്കണം. ഇവന്റെ പേരിടല്ല. അതിന് ഇനി ദിവസം ഉണ്ടല്ലോ അമ്മേ. മോനെ ഇനി അമ്മയ്ക്ക് വയ്യ. ഇനി ഈ വീടും സ്വത്തും എല്ലാം നോക്കേണ്ടത് നീയാ. മോനെ ഇത് അച്ഛന്റെ സീറ്റാണ്. മോൻ ആ കസേരയിലിരിക്ക. ചെല. എനിക്ക് പാല് വേണ്ട. കുടിക്കേ. എന്താ പാല് കുടിച്ചാൽ? കുടിക്കണോ? എനിക്ക് അജയനെ ഒന്ന് കണ്ടാ കൊള്ളാമെന്നുണ്ട്. എന്താ ഇപ്പൊ അവനെ തോന്നാൻ? ഇന്നലെ രാത്രി ഞാൻ സ്വപ്നം കണ്ടു. അവൻ തനിച്ചു കിടന്ന് കരയുന്നത് പോലെ. എന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമം. ശരി, പോയി കണ്ടോളൂ. ഇവൻ ശല്യം വല്ലതും ഉണ്ടാക്കുന്നുണ്ടോ സിസ്റ്റർ? അങ്ങനെയൊന്നുമില്ല. പിന്നെ ചിലപ്പോഴൊക്കെ വഴക്കുണ്ടാക്കും. അതെന്തിനാ? ഞാൻ നിങ്ങളെ പോലെ സാരി ഉടുത്ത് നെറ്റിയിൽ സിന്ദൂരവും തൊട്ട് നടക്കാത്തോണ്ട്. മണ്ടൻ സിസ്റ്റേഴ്സ് അങ്ങനെയൊക്കെ നടക്കാൻ പാടില്ല. എന്താ നടന്നാൽ? എനിക്ക് ആന്റിയുടെ പൊട്ടുവേഷൊക്കെ വലിയ ഇഷ്ടമാണ്. ഇവൻ നന്നായി പഠിക്കുന്നുണ്ടോ? ഓ യെസ്, അവൻ എപ്പോഴും ബെസ്റ്റ് റാങ്കാണ്. വെരി ഗുഡ്. അച്ഛൻ ഞാനും വരുന്നു നായാട്ടന്. വേണ്ട മോനെ, മോൻ വലുതായിട്ട് ഒറ്റയ്ക്ക് നായാട്ടന് പോ. പത്മിനി, രാജപ്പനോട് ഇവനെ കോൺവെന്റിൽ കൊണ്ടുവന്നാക്കാൻ പറയും. വരട്ടെ മോനെ. നിന്നോടൊപ്പം ജീവിച്ച ദിവസങ്ങൾ എന്റെ നല്ല ദിവസങ്ങളായിരുന്നു.
ഒരിക്കലും നീ എന്നെ ഒരു വിധത്തിലും വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. തുളസി മരിച്ച ദുഃഖത്തിൽ നിന്ന് മോചനം നേടാൻ നീയാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. ഞാൻ നിനക്ക് സന്തോഷവും സമാധാനവും തന്നിട്ടില്ല. അങ്ങനെയൊന്നും പറയാതിരിക്കും. തുളസിയുടെ മകനെ നീ ഒരിക്കലും വേദനിപ്പിക്കരുത്. കുറെ നാൾ ആന്റി പൊട്ടിച്ച് നടന്നില്ലേ മോനെ, ഇനി എന്റെ മോൻ പഠിച്ച് വലിയവനാകണം, എന്നാലേ ആന്റിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അമ്മേ വരും മോനെ. ആ അജയ് ഇന്ന് വരുമെന്ന് അല്ലേ? ഇത് എത്ര പ്രാവശ്യം പറയണം അമ്മേ. ഇന്നലെ തന്നെ 100 പ്രാവശ്യം പറഞ്ഞു. അവന്റെ അമ്മ ചെറുപ്പത്തിൽ മരിച്ചുപോയി, അതുകൊണ്ട് അമ്മയാണ് അവനെ വളർത്തിയത്. ഒരു കണക്കിൽ അവൻ എന്റെ ചേട്ടനാണെന്നൊക്കെ. അതല്ല ഞാൻ പറഞ്ഞോണ്ട് വന്നത്. പിന്നെ ഓ, വിദേശത്ത് പോയി പഠിച്ചു പാസ്സായി വരുന്ന അവൻ ഫാക്ടറിയുടെ ചുമതല ഏറ്റെടുത്തുകൊള്ളുമെന്നായിരിക്കും. അത് നല്ലതാ. ഫാക്ടറിയുടെ കാര്യത്തിൽ അല്ലെങ്കിലും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മോനെ നിനക്ക് തൊടുന്നതിനും പിടിക്കുന്നതിനൊക്കെ ദേഷ്യമാണ്, പക്ഷേ മറ്റുള്ളവരോട് പെരുമാറുന്ന പോലെ അവനോട് പെരുമാറരുത്. അവന്റെ മനസ്സ് വേദനിപ്പിക്കുവരുത്. ഓക്കേ, എങ്കിലും അവൻ അമ്മയുടെ കൂട്ടുകാരിയുടെ മോൻ മാത്രമല്ലേ. അവൻ വരും അമ്മേ, ഇങ്ങനെ അങ്ങ് തിരക്കൂട്ടിയല്ലോ. എനിക്ക് ഒരു കാര്യം മാത്രം മനസ്സിലാകുന്നില്ല, അവൻ എന്തിനാ ഇവിടെ തന്നെ താമസിക്കുന്നത്? എന്താ നിനക്ക് എതിർപ്പ് വല്ലതും ഉണ്ടോ? എനിക്ക് എതിർപ്പൊന്നുമില്ല, പക്ഷേ അജയ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലിക്കാരൻ മാത്രമല്ലേ. അല്ല, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അജയ് എന്റെ ഒരു കൂട്ടുകാരിയുടെ മകനാണെന്ന്. അവളോട് വളരെയേറെ കടപ്പാട് ഈ കുടുംബത്തിനുണ്ട്. അജയന്
ഈ വീട്ടിൽ എല്ലാ അവകാശങ്ങളും ഉണ്ട്. നീ അവനെ സ്വന്തം ചേട്ടനായി മാത്രമേ കാണാവൂ. എനിക്ക് ചേട്ടനും വേണ്ട, അനിയനും വേണ്ട. അവിടെ ഇല്ല, ഇവിടെ ഇരിക്കൂ. ആഹാ മോനെ, ഇത് അച്ഛന്റെ സീറ്റാണ്. മോൻ ആ കസേരയിലിരിക്കൂ. എന്താ മറ്റു പെൺകുട്ടികളെ അറിയാത്തത് എന്ന് ചോദിച്ചു. മനസ്സിലായില്ല. ഞാൻ എപ്പോഴും സൗന്ദര്യം ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിന്നെയും അത് മറ്റു വല്ലവരോടും പറഞ്ഞാൽ മതി. മോളെ, അച്ഛൻ ഇപ്പം വരാം. ശരി അച്ഛൻ. ഗുഡ് മോർണിംഗ്. ഇത് ഫാക്ടറിയുടെ മാനേജർ മിസ്റ്റർ ദിവാകർ മേനോൻ. ഇത് അജയകുമാർ, ഇന്നു മുതൽ ഫാക്ടറിയുടെ മാനേജിംഗ് ഡയറക്ടർ. ഹലോ. ഹലോ, വരൂ. പകരം ഈ നെയിം ബോർഡ് അവിടെ തറക്കുക. ഇത് ആര് പറഞ്ഞിട്ടാ? അതായിട്ടുള്ള ആദ്യം പറഞ്ഞത് പത്മിനി കൊച്ചമ്മ. ഇപ്പൊ പറഞ്ഞത് ഞാൻ. താഴെ അവിടെ തറച്ചാ മതി. ശരിക്കും തറക്കാവോ? താൻ വെറും തറയാ. തന്നെയൊക്കെ വെറും കള്ളുഷാപ്പിന്റേതായിട്ടുള്ള ബോർഡ് തറക്കാനേ കൊള്ളൂ. എന്തോ താനാണോ ഈ സ്ക്രൂ കണ്ടുപിടിച്ചത്? ഞാൻ പറയുന്ന പോലെ തറച്ചാ മതി. ആ ആഞ്ഞു ഇറക്കി. അങ്ങനെ അങ്ങനെ. സുബ്രഹ്മണ്യം. സുബ്രഹ്മണ്യം. എന്താ ഇതൊക്കെ? ഈ മാനേജിംഗ് ഡയറക്ടറെ നെയിം ബോർഡ് ഇറക്കിയായിരുന്നു. അത് മനസ്സിലായി. പക്ഷേ ഈ മുറി? ആ മുറി ഞാൻ അജയന് കൊടുത്തിരിക്കുകയാണ്. അജയ്, ഇതാണ് നമ്മുടെ ചീഫ് അക്കൗണ്ടന്റ് മിസ്റ്റർ സുബ്രഹ്മണ്യം. സ്വാഗതം സാർ. ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല മിസ്റ്റർ സുബ്രഹ്മണ്യം. ഈ ഫാക്ടറിയുടെ എല്ലാ ചുമതലയും ഞാൻ അജയനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമസ്കാരം സാർ. ഇന്നു മുതൽ എല്ലാ പേപ്പേഴ്സും ഒപ്പിടുന്നത് അജയായിരിക്കും. ശരി. അജയ്, ഇതാണ് നിന്റെ ഓഫീസ് റൂം. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കസേരയാണിത്. ഇന്നു മുതൽ ഇത് നിനക്കാണ്. ഞാൻ ഈ മുറി ഉപയോഗിക്കുന്നുണ്ട്. പ്രതാപനെന്തെങ്കിലും തോന്നിയാൽ? ഞാനാണ് ഈ ഫാക്ടറിയുടെ ഉടമസ്ഥ. ആരൊക്കെ എവിടേക്ക് ഇരിക്കണമെന്ന് എനിക്കറിയാം. ഇരിക്കൂ. Thank you.
അങ്ങനെ ശ്രീമാൻ അജയൻ വർമ്മ അദ്ദേഹത്തിന്റെ കഥാരയിലിരുന്നു. അതായത് നാളെ ഫാക്ടറിയുടെ ഉടമസ്ഥൻ അയാളായിരിക്കുമെന്നർത്ഥം. അതെ അതെ. എന്ന് വെച്ചാൽ പ്രതാപ് ഒരു ജോലിക്കാരനും എന്നെ പോലെ. സുബ്രഹ്മണ്യം. ഓ, എന്റെ അച്ഛന്റെ ഏക മകനാണ് ഞാൻ. അതെ. അതുകൊണ്ട് ഇതിന്റെ ഉടമസ്ഥനും ഞാൻ തന്നെയാണ്. അതായിട്ടുള്ള ഒരു കണക്കിന് പറഞ്ഞാൽ അതും ശരിയാ. ക്ഷമിക്കണം, കുതിര വരുന്ന ഞാൻ കണ്ടില്ല. കുതിര പിന്നെ എങ്ങനെ വരണം? ഇതിന്റെ തലയിൽ ഹോണൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ലല്ലോ ശബ്ദം ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയില്ലെന്ന് തോന്നുന്നു. ശരിയാണ്, ഞാൻ ഡ്രൈവർ എന്ന് ക്ഷണക്കായിരുന്നു ഒന്ന് പഠിക്കാൻ. നിങ്ങൾക്ക് എന്നെ സഹായിക്കാം? എന്നോട് കളിച്ചാൽ ഇങ്ങനെയാ. ആഹാ, നിന്നെ ഞാൻ ഒന്ന് വേഗം വാടൂ. വരുന്നേ, എത്തിക്കഴിഞ്ഞ. ആ, മോള് വരുന്നല്ലോ. എന്താ മോളെ ഇത്ര വൈകിയത്? ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അറിഞ്ഞോ, രണ്ടുപേരുടെ ആശുപത്രിയിലായി. എങ്ങനെ? ആ വെള്ളക്കുതിരയെ ഓടിക്കാൻ ശ്രമിച്ചിട്ടുള്ളവർ ആരെങ്കിലും ശരീരത്തിന്റെ പൂർണ്ണ ഷേപ്പോടെ ജീവിച്ചിരിക്കുന്നുണ്ടോ? അതിനെ കൊന്നു കളഞ്ഞേക്കാൻ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ. കൊല്ലാൻ വരട്ടെ, വർമ്മ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ കുതിരയെ വാങ്ങാൻ വരുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വൈഫ് മരുന്നുണ്ടെന്ന് അറിഞ്ഞേ. അതുകൊണ്ട് അല്ല, അവര് തന്റെ മക്കൾക്ക് വേണ്ടി പെൺകുട്ടികളെ അന്വേഷിക്കുന്നുണ്ടെന്ന് കേട്ടു. ആ വരട്ടെ വരട്ടെ. ആ എത്തി. വരണം വരണം, എന്തായാലും തുടങ്ങിയോട്ടെ. നമസ്കാരം. വളരെ സന്തോഷം. ഇരിക്കും ഇരിക്കും. ഇവർ ഏതായാലും ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞു, അപ്പൊ ഞാനും കൂടെ പോരാമെന്ന് വെച്ചു. വിശേഷിച്ച് ഞങ്ങൾക്ക് ഇവിടുത്തെ കുതിരകളെ ഒന്ന് കാണണമായിരുന്നു. അതിനെന്താ, കാണാമല്ലോ. ശങ്കര, ആ ഓ, നമുക്ക് ആ വെള്ള കുതിരയെ തന്നെ കാണിച്ചു കൊടുക്കാം. വരൂ. ദാ ആ വെള്ള കുതിരയെ തന്നെ ആദ്യം നോക്കാം. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല കുതിര അതാണ്. പക്ഷേ ഓടിക്കാൻ മാത്രം പാടില്ല. അതിനെ ഓടിക്കാൻ നോക്കിയിട്ടുള്ളവരെല്ലാം എത്തിച്ചേർന്നിട്ടുള്ളത് ആശുപത്രിയിലാ. ഓഹോ, എന്നാൽ അതിനെ തന്നെ ആദ്യം ഓടിച്ചു നോക്കാം. ഓ, പോയി വാ. ഹലോ, കം ഓൺ ഡിയർ. Thank you.
എനിക്കൊന്ന് ശ്രമിച്ചൂടെ? അതിന് ശരിക്കും ഓടിക്കാമെങ്കിൽ വിലയൊന്നും തരാതെ നിങ്ങൾക്ക് അതിനെ കൊണ്ടുപോവാം. ഇനി കുതിരന്താണല്ലോ. ഓക്കെ, അതിനെ കൊണ്ടുപോയിക്കോളൂ. തൽക്കാലം ഇതിവിടെ നിൽക്കട്ടെ, കുറച്ചു കാലം കഴിഞ്ഞ് കുതിരയെയും കൂടെ വേറെ ആളെയും കൂടെ കൊണ്ടുപോയിക്കോളാം. ഈ പോളോ എന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ കളിയല്ല. എന്താ ഉച്ചയും കുത്തി വീണാലുണ്ടല്ലോ, തൊലിയുടെയൊക്കെ നിറമ്പോ വീട്ടിൽ പോകും. എന്നാൽ അമ്പയർ ആയിക്കോട്ടെ. അമ്പയർ തന്നെ ആദ്യം നിലയും കുത്തി വീണാൽ പിന്നെ ആര് കളി നിയന്ത്രിക്കും? വേണ്ട വേണ്ട, ആ പൊയ്ക്കോ പൊയ്ക്കോ. പോകുന്നതിന് മുൻപ് ഞങ്ങൾക്ക് ഒരു ആശംസയെങ്കിലും തന്നിട്ട് പോകും. വരൂ, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. ശരി, പക്ഷേ ആദ്യം നിങ്ങൾ താഴെ ഇറങ്ങും, ഞാൻ കയറിട്ട് കയറിയാ മതി. ഓ യെസ്. Thank you.
പ്രണയ കവിത പാടുന്നു വാനം താഴെ ഏതോ സുഖതലഹരി നുകരുന്ന ഭൂമിക്കോ കുളിരണിയും ദൂരെ പ്രണയ കവിത പാടുന്നു വാനം താഴെ ഏതോ സുഖതലഹരി നുകരുന്ന ഭൂമിക്കോ കുളിരണിയും ദൂരെ ദീപങ്ങളേന്തി എന്നുള്ളിൽ നിന്നോർമകൾ മോഹങ്ങളാ ദീപങ്ങളേന്തി എന്നുള്ളിൽ നിന്നോർമകൾ ഭൂമിഴിക്കോണിൽ നീർബിന്ദുവോ പ്രേമാഗ്നി തന്നാളമോ ദൂരെ പ്രണയ കവിത പാടുന്നു വാനം സുഖതലഹരി നുകരുന്ന ഭൂമിക്ക കുളിരണിയും ദൂരെ പാടികൾ പാടി മയങ്ങും രാവിന്റെ യാമങ്ങളിൽ രാപ്പാടികൾ പാടി മയങ്ങും രാവിന്റെ യാമങ്ങളിൽ ആത്മാവിലേതോ മാലാഖയായി രാഗേന്ദു നീയണഞ്ഞു ദൂരെ പ്രണയ കവിത പാടും സുഖതലഹരി നുകരുന്ന ഭൂമിക്കോ കുളിരണിയും ദൂരെ അജയന്റെ ഇവിടെ നിന്നെ കാത്തിൽ കയറും നിന്റെ കുട്ടികളി നിർത്തറയില്ലേ പ്രതാപ്? ഇത് കുട്ടിക്കളിയല്ല. നീ എന്താ ഫോൺ വിളിക്കാൻ വരായിരുന്നു? എനിക്ക് വേറെ ചില അത്യാവശ്യ ജോലികളുണ്ടായിരുന്നു. ഇന്ന് ആരോടാ നിനക്ക് ദേഷ്യം? എന്നോട് തന്നെ. അമ്മ വെളിയിലെങ്ങും പോകാത്തോണ്ട് ഒന്നും അറിയുന്നില്ല. ആളുകൾ എന്നോടല്ലേ ഓരോന്നും ചോദിക്കുന്നത്. ആളുകൾ എന്ത് ചോദിച്ചു? ഈ അജയ് ആരാണ്? അയാൾക്ക് അമ്മയുടെ മേൽ ഇത്രയധികം സ്വാധീനം എന്താണ്? അങ്ങനെ പലതും. ഇത് ആളുകൾ ചോദിക്കുന്നതാണോ അതോ നീ സ്വയം ചോദിക്കുന്നതാണോ? ആളുകൾ ചോദിക്കുന്നതാണെങ്കിൽ അതിന്റെ മറുപടി അവർക്കിതിൽ ഒരു കാര്യവും ഇല്ലെന്നാണ്. ചോദ്യം എന്റേതാണെങ്കിലോ? നിന്റെ അമ്മയാണ് അവൻ നീ അധികാരമെല്ലാം കൊടുത്തതെന്ന് കരുതിക്കോളൂ. അതെന്തിനാണെന്ന് കൂടി പറഞ്ഞുകൂടെ? അതാണ് ശരിയെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഹലോ, എവിടെ ആയിരുന്നു ഇതുവരെ?
ഇന്ന് വൈകിട്ട് എന്താ പരിപാടി? ഇന്ന് വൈകിട്ട് ഞാൻ ഉഗ്രം പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. മറ്റേ സ്ഥലത്ത് വാസന്തി എന്ന് പറഞ്ഞൊരു പുതിയ സാധനം വന്നിട്ടുണ്ട്. കണ്ട അപ്സരസിനെ പോലെ ഇരിക്കും. കൊള്ളാമല്ലോടെ. കൊള്ളാമെന്നോ? എന്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു സാധനത്തിന് ഞാൻ ഇതുവരെ കണ്ടത്. എന്നാ നമുക്ക് നോക്കിക്കളെ. ആ നിങ്ങൾ കൃത്യം 6 മണിക്ക് തന്നെ എത്തും. ഓക്കെ ഓക്കെ. വെരി ഗുഡ് വാസന്തി.
വരൂ പോ നിൽക്കൂ അതിനു മുൻപ് ചില കാര്യങ്ങളുണ്ട് ഓ പണം അല്ലേ ഇതാ അവളുടെ നഖം വെട്ടുന്നതിന് ഇതിനേക്കാൾ രൂപ കൊടുക്കാറുണ്ട് ആ ഇനി ഒരിക്കലാകട്ടെ അവൾ ഇവിടെ തന്നെ കാണുമല്ലോ ഞാൻ ഇനിയും വരും കൂടുതൽ രൂപയുമായിട്ട് വരെ പോവാം വരി വരി വാസന്തിയെ കാണാനായിരിക്കും എനിക്ക് നിങ്ങളോട് അല്പം സംസാരിക്കാനുണ്ട് എന്താ അത്ര സംസാരിക്കാനുള്ളത് ഇരിക്കൂ ഇപ്പോൾ ഇവിടെ നിന്നിറങ്ങിപ്പോയ ചെറുപ്പക്കാരുണ്ടല്ലോ അവരുടെ കൂടെ വാസന്തി അയക്കരുത് ഇവിടെ വരുന്ന പണക്കാരുള്ളവരോട് പറഞ്ഞയച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ എന്താ വരുമാനം അവരെന്ത് തരുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് 2000-3000 രൂപ ഞാൻ മേടിക്കും ശരി ഞാൻ നിങ്ങൾക്ക് 5000 രൂപ തരാം അവർ തടയാൻ വേണ്ടി മാത്രമോ അതെ പക്ഷേ അവർ 10000 തരാൻ തയ്യാറായാലോ ഓക്കെ നിങ്ങൾ 5000 രൂപ തരാൻ തയ്യാറായ എനിക്ക് നിങ്ങളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ 10000-ഓ അതിൽ കൂടുതൽ ചെലവഴിക്കാൻ കഴിയും ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടല്ലോ മനസ്സിലായി എന്റെ ആവശ്യത്തിന് പണം വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ അനുഭവത്തിന് കാത്തു നിൽക്കണം അല്ലേ സാർ അതായിട്ടുള്ള ഈ വൗച്ചർ ഒപ്പിട്ടാലേ പണം കൊടുക്കാൻ പറ്റൂ എന്ന് ഞാൻ തീർത്തു പറഞ്ഞു അതിലെന്താ തെറ്റ് ഞാൻ ഈ ഫാക്ടറി ഉടമസ്ഥനാണ് വേലക്കാരനല്ല വൗച്ചർ ഒപ്പിടാൻ എനിക്ക് സൗകര്യമില്ല സുബ്രഹ്മണ്യം ഓ വൗച്ചർ കൊണ്ടുവരും ഞാൻ ഒപ്പിട്ട് തരാം സാർ നിങ്ങൾ പറഞ്ഞു കേൾക്കണം താങ്ക് യു സാർ ഞങ്ങൾ വാസന്തി ഒന്ന് കാണാമെന്നതാ കഴിഞ്ഞ പ്രാവശ്യം ഉദ്ദേശിച്ചൊന്നും നടന്നില്ലല്ലോ വാസന്തി കിട്ടില്ല വേണമെങ്കിൽ വേറെ ആരെങ്കിലും തരാം ആ സരസമ്മയും ജാനമേഖും വിളിക്കും മക്കളെ വാ എനിക്ക് ഇവരെയൊന്നും വേണ്ട വാസന്തി വിളിക്കൂ ഇല്ലെങ്കിൽ നിങ്ങളുടെ അനുവാദം ഇല്ലാതെ ഞാൻ അവളെ വിളിച്ചുകൊണ്ട് പോകും നടക്കാത്ത കാര്യത്തിനെ പറ്റി വാശി പിടിച്ചിട്ട് കാര്യമില്ല നടക്കുന്ന കാര്യമാണ് പറയുന്നത് ഇത്തവണയും എന്നെ കളിപ്പിക്കാനാണ് ഭാവമെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെപ്പെടുമെന്ന് വിചാരിക്കണ്ട ബഹളം ഉണ്ടാക്കാതെ പോകുന്നതാണ് നല്ലത് അല്ലെങ്കിൽ എടാ ഗോപാല ഭാസ്കര വരാ അവിടെ Thank you.
അന്ന് നീ അവിടെ വെച്ച് സമ്മതിച്ചിരുന്നുവെങ്കിൽ എത്ര പണം വേണമെങ്കിലും നിനക്ക് ഞാൻ തരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പണം തരാതെ തന്നെ എനിക്ക് നിന്നെ കിട്ടി. തൊട്ടുപോകരുത്, ചുമ്മാരെ പിടിച്ച് പുറത്തുകൊണ്ടേ നല്ല പോലെ കൈകാര്യം ചെയ്ത് വിട്ടേ. വർഷങ്ങൾക്ക് ശേഷം രാജകുടുംബത്തിൽപ്പെട്ടവരോട് പകവീട്ടാൻ എനിക്കൊരു അവസരം കിട്ടി. എന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് പണക്കാരുമായും പോലീസുമായും റൌഡികളുമായും ബന്ധമുണ്ട്. പോലീസിനെ വിളിച്ചുകൊണ്ട് വാ, ഒരു പെൺകുട്ടിയെ അവൻ തട്ടിക്കൊണ്ടുപോയെന്ന് പരാതി കൊടുക്കണം. അന്ന് അച്ഛനൊന്നിനെ തട്ടിക്കൊണ്ടുപോയി, ഇന്ന് മകൻ മറ്റൊന്നിന്. അന്ന് അവൻ എന്റെ പിഴപ്പ് മുട്ടിച്ചു, ഇന്ന് മകനും. ഈ വിവരം ഞാൻ പോലീസിൽ അറിയിക്കാതിരിക്കണമെങ്കിൽ, നിന്റെ കുടുംബത്തിന്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെങ്കിൽ എനിക്ക് 100,000 രൂപ കിട്ടണം. പോലീസിൽ അറിയിക്കണ്ട. അജയ്, അജയ് പ്ലീസ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. ഞാൻ അവരോട് സംസാരിക്കട്ടെ. 100,000 രൂപ ഉണ്ടെങ്കിൽ ഇനി സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ അല്ലെങ്കിൽ അജയ് ഒരു വിട്ടുവീഴ്ച കാണിക്കേ. സാർ ഒരു 50,000 കൊടുത്ത് സംഗതി തീർക്കാൻ നോക്ക്. ശരി, നാളെ 1 രൂപ വാങ്ങിച്ചോളൂ. വേണ്ട വേണ്ട, അങ്ങനെ ഈ ഭാർഗവ കളിപ്പിക്കൊന്നും വേണ്ട. രൂപ ഇപ്പോഴില്ലെങ്കിൽ 50,000 രൂപയ്ക്ക് കടപ്പെട്ടിരിക്കുന്നു, നേരി തന്നാൽ മതി. ഇത് വെള്ള കർലാസ് പേനയും ഞാൻ തരാം. അജയ്, ആ 50,000 രൂപ എങ്ങനെ കൊടുക്കും? അമ്മ അറിയാതെ അമ്മയുടെ സേഫിൽ നിന്ന് എടുക്കണം. അമ്മയുടെ സേഫിൽ നിന്നോ? അതെ, പക്ഷെ എന്തെങ്കിലും അമ്മയെ നിന്നോട് ചോദിച്ചാൽ നീ ഞാൻ എടുത്തെന്നുള്ള സത്യം പറയണം. ചീട്ട് കളിച്ച് തോറ്റാണെന്നറിഞ്ഞാൽ ഒരുപക്ഷെ അവരെ സഹിച്ചേക്കും, പക്ഷെ ഒരു വേശിക്ക് കൊടുക്കാണെന്നറിഞ്ഞാൽ അവരതൊരിക്കലും പൊറുക്കില്ല. ശരി തന്നെ, ഇനി എഴുതി തന്ന പേപ്പറും കിടക്ക്. ആട്ടെ, എന്റെ അച്ഛൻ പണ്ട് നിങ്ങളുടെ പിഴപ്പ് മുട്ടിച്ചെന്ന് പറഞ്ഞല്ലോ, അതെന്താ? നിന്റെ അച്ഛൻ തുളസി എന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നു. ആരാണ് ഈ തുളസി? അവളും മറ്റൊരു വാസന്തിയായിരുന്നു. എന്നിട്ട്? അവളൊരു മണ്ടിയായിരുന്നു. നിന്റെ അച്ഛന്റെ വാക്ക് കേട്ട് അവൾ മയങ്ങിപ്പോയി. അവൾ ഗർഭിണിയായിരിക്കുമ്പോഴാണ് നിന്റെ അച്ഛൻ നിന്റെ അമ്മയെ വിവാഹം കഴിച്ചത്. തുളസിക്ക് ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. എന്നിട്ട് ആ കുട്ടിയുടെ? അതെനിക്കറിയില്ല. അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. വേലക്കാരും അല്ലെങ്കിൽ പിന്നെ ഞാനും അജയനും ആയിരിക്കണമല്ലോ മോഷ്ടിച്ചത്. നിനക്കറിയില്ലേ നമ്മുടെ ജോലിക്കാരും കള്ളന്മാരല്ലെന്ന്? അത് ഞാൻ എങ്ങനെ അറിയും? ഇത് കൊള്ളാം. ആന്റി, ആ 50,000 രൂപ ഞാനാണ് എടുത്തത്. നിന്റെ വീട്ടിൽ മോഷണം നടത്തിയല്ലേ? എന്തായിരുന്നു അത്ര അത്യാവശ്യം? ഞാൻ ഒന്ന് ചീട്ട് കളിക്കാൻ പോയി, വലിയ നഷ്ടമുണ്ടായി. പ്രതാപ്, നീ പുറത്തു പോകൂ. നിന്നെ ലാളിച്ച് വളർത്തിയതിൽ പറ്റിയ തെറ്റാണിത്. നിന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നതിന് മുമ്പ് ഞാനൊരു പ്രതിജ്ഞ എടുത്തിരുന്നു, നിന്നെ പ്രതാപനേക്കാൾ കൂടുതൽ സ്നേഹിക്കുമെന്ന്. ആ പ്രതിജ്ഞ ഞാൻ പാലിച്ചു. പക്ഷെ നീ നിന്റെ അമ്മയുടെ മുമ്പിൽ എന്നെ തെറ്റുകാരിയാക്കി. എന്റെ എല്ലാ പരിശ്രമങ്ങളും നീ പാഴാക്കി കളഞ്ഞു. 50,000 രൂപ നഷ്ടപ്പെട്ടതിൽ എനിക്ക് ദുഃഖമില്ല, പക്ഷേ
നീ സ്വയം നശിക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. എടാ, നീ ചീട്ട് കളിച്ച് നഷ്ടപ്പെടുത്തിയത് രൂപയല്ല, എന്നെയാണ്, എന്റെ പ്രതീക്ഷകളെയാണ്. ഞാൻ നിന്റെ അമ്മയുടെ ആത്മാവിനോട് സത്യം ചെയ്തിരുന്നു, നീയും പ്രതാപും തമ്മിൽ എനിക്ക് ഒരു വ്യത്യാസവും തോന്നുന്നില്ലെന്ന്. പക്ഷേ ആന്റി വ്യത്യാസം കാണിച്ചു. എങ്ങനെ? പ്രതാപിനേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിച്ചു. ശരിയാണ്, എനിക്ക് വേണ്ടിയും നിന്റെ അമ്മയ്ക്ക് വേണ്ടിയും ഞാൻ നിന്നെ സ്നേഹിച്ചു. നിന്റെ അമ്മയോട് എനിക്കുള്ള കടപ്പാടിന്റെ പലിശ മാത്രമാണ് ഈ സ്നേഹം. ആ കടപ്പാട് ഒരിക്കലും കൊടുത്തു തീർക്കാനാവില്ല അജയ്, ഒരിക്കലും. പ്രതാപ്, പ്രതാപ്, നീയാണ് രൂപയെടുത്ത് എന്താ അമ്മയോട് പറയുന്നത്? ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്ത്? ചോദിച്ചത് കേട്ടില്ലേ? കേട്ടു. പ്രതാപ്, നിനക്കറിയാം ആന്റിയുടെ മുമ്പിൽ എനിക്കുണ്ടായിരുന്ന എല്ലാ മാന്യതയും നഷ്ടപ്പെട്ടു. നിന്റെ മാന്യതയ്ക്ക് ഒരു നഷ്ടം വന്നിട്ടില്ല. സത്യത്തിൽ നിനക്ക് ഈ വീടുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് എനിക്കറിയില്ല. അമ്മ എന്നേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അജയ്, അമ്മയോട് ഇനി ഒന്നും മറച്ചു വെക്കണ്ട, സത്യമെല്ലാം തുറന്നു പറയൂ. എന്നെങ്കിലും ഒരു ദിവസം ഇതൊരു വലിയ പ്രശ്നമായി മാറിയാൽ അന്ന് വിഷമിക്കേണ്ടി വരും. വേണ്ട, അമ്മ അറിഞ്ഞാൽ കൂടുതൽ വിഷമിക്കും. അങ്ങനെയാണെങ്കിൽ അമ്മയോട് ഞാൻ പറയാം. നീ ഇപ്പോഴൊന്നും പറയണ്ട. അല്ല സാറേ, ഞാൻ ഓർത്തു നോക്കിയായിരുന്നു. സാറ് എവിടെന്ന് വന്നു, എങ്ങനെ ഞങ്ങളെ മാനേജിംഗ് ഡയറക്ടറായി എന്നൊക്കെ. സാറിനും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല സാർ ആരാണെന്ന്. നിങ്ങളുടെ ഉദ്ദേശം മനസ്സിലായില്ല. അല്ല, വർമ്മ അദ്ദേഹത്തിന്റെ ഭാര്യ സാറിന് എന്തിനീ ജോലി തന്നെന്നും ആ ബംഗ്ലാവിൽ സാറിനുള്ള സ്ഥാനം എന്താണെന്നും വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കിയെന്നുള്ളൂ. അജയ്, എന്റെ ആളുകൾ വഴക്ക് പറയാൻ നിനക്ക് ആരാണ് അധികാരം തന്നത്? ഓഹോ, അതോ, ജോലി സമയത്ത് കുടിച്ച് ബഹളം ഉണ്ടാക്കിയവനാണ് ഞാൻ അവരോട് പറഞ്ഞത്. അവര് ബഹളമൊന്നും ഉണ്ടാക്കിയില്ല, അവർക്ക് അവധി കൊടുത്തിരുന്നു. ആ സമയത്ത് അവരൽപ്പം ആഹ്ലാദിച്ചെന്നേ ഉള്ളൂ. അത് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ആ ഷിഫ്റ്റ് വർക്ക് ചെയ്യണമെന്ന് പറയുമായിരുന്നു. അത്രയെങ്കിലും നഷ്ടം ഒഴിവാക്കാമായിരുന്നു. നഷ്ടമോ? അത് എനിക്കല്ലേ, ഈ ഫാക്ടറി എന്റേതല്ലേ. എനിക്ക് നഷ്ടം വന്നാൽ നിനക്കെന്താ? മിസ്റ്റർ അജയ് കുമാർ, ഒരു കാര്യം മറക്കണ്ട, താൻ ഇവിടുത്തെ ഒരു ജോലിക്കാരൻ മാത്രമാണ്. എന്റെ അമ്മയുടെ ബലഹീനത മുതലെടുത്ത് ഈ കുടുംബത്തിൽ അംഗമാണെന്ന് നോക്കണ്ട. പ്രതാപ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷെ പേടിയില്ല. ഞാൻ എന്റെ അമ്മയെ ബഹുമാനിക്കുന്നു. ആ അമ്മ പറയുന്നു ഞാൻ നിന്റെ സഹോദരനാണ്. മറിച്ച് എന്തെങ്കിലും അവർ പറയുന്നത് വരെ ഞാൻ നിന്റെ ജ്യേഷ്ഠൻ തന്നെയായിരിക്കും. അമ്മ ദൈവമൊന്നുമല്ലല്ലോ, ഏതൊരു തെണ്ടി പിടിച്ച എന്റെ ചേട്ടനായി അവരോധിക്കാൻ. ഒന്നുകൂടി പറയടാ, നീ ഇപ്പൊ പറഞ്ഞത് ഒന്നുകൂടെ പറയാൻ. പെരുവഴിയിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ഒരുത്തനെ ഞാൻ ഒരിക്കലും എന്റെ ചേട്ടനെ അംഗീകരിക്കില്ല.
ആന്റി എന്തേ കാണിക്കുന്നത്? അവൻ ചെറുപ്പമല്ലേ, ദേഷ്യമുണ്ടെന്ന് പറഞ്ഞു കരുതി അത്ര കാര്യമാക്കണം. കാര്യമാക്കണം, അമ്മയ്ക്ക് മാത്രം എല്ലാം അറിയാമല്ലോ. എല്ലാം ഇയാൾ എന്റെ ചേട്ടനല്ലെന്നും ഒരിക്കലാവില്ലെന്നും. അനിയ വേണ്ട, എന്നെ വിട്ടേക്കു. നിനക്ക് എന്ത് പറ്റി? അമ്മയോടാണ് സംസാരിക്കുന്ന പോലും നീ മറന്നു പോകുന്നു. ഒരു ചേട്ടന് എന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഞാൻ ഇനി എങ്ങനെ തന്നെ പറയും? ഈ വീട്ടിൽ എനിക്കുള്ള സ്ഥലം എന്താണെന്ന് കൂടി അറിയണമല്ലോ. നീ അജയന്റെ അനിയനാണ്, മറ്റാരുമല്ല. കള്ളം, പച്ചക്കള്ളം. ഞാൻ എന്റെ അച്ഛന്റെ ഏക മാനാണ്. എനിക്കൊരു ചേട്ടനുമില്ല, ഞാൻ ആരുടെ അനിയനുമല്ല. ആന്റി, നിനക്ക് അത്ര കണ്ടല്ലോണ്ട്. ഒന്ന് മാത്രം ഓർത്തോളൂ, ഈ വീട് എന്റെ അച്ഛന്റേതാണ്. വിഷമിക്കാതെ ആന്റി, അവൻ പാവമാണ്. മിസ്റ്റർ അജയ്, എന്നോടെങ്കിലും നിങ്ങൾ സത്യം പറയും. എന്ത്? അഡ്രസ് ഇല്ലാത്ത ആ കവറിനുള്ളിൽ എന്താണുള്ളതെന്നോ? മനസ്സിലായില്ല. ഞങ്ങൾക്കൊക്കെ സ്ഥിരമായ അഡ്രസ് ഉണ്ട്. എന്റെ അച്ഛന്റെ പേര് മാധവൻ തമ്പി, വല്യച്ഛന്റെ പേര് ഭാസ്കരൻ തമ്പി, മുത്തച്ഛന്റെ പേരും വേണമെങ്കിൽ പറയാം. നിങ്ങൾ വലിയ ആളായി നടക്കുന്നുണ്ടെങ്കിലും നിന്റെ തറവാട് വളരെ വലുതാണെന്ന് എനിക്കറിയാം. പക്ഷെ നീ ഒരു അല്പനാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ അല്പനാണ്, പക്ഷേ എനിക്ക് നിന്നെ പോലെ മാന്യനാകാം. ആ വർമ്മയുടെ ഭാര്യയെ കറക്കിയെടുത്ത പോലെ ഈ പെണ്ണുങ്ങളെ വളയ്ക്കുന്ന രീതി ഒന്ന് പറഞ്ഞു തന്നാൽ മതി. അമ്മയെ പോലെ ബഹുമാനിക്കുന്ന അച്ഛനി ഒരു വാക്ക് മിണ്ടിയാൽ വരൂ, പോ. ഒരു കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നമാണല്ലോ. ഈ അജയന്റെ രഹസ്യം എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അതായിട്ടുള്ള ആര് പിടിച്ചിട്ടും കിട്ടുന്നില്ല. എവിടുന്ന് വന്നോ ആളാരോ? വർമ്മ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൂട്ടുകാരിയുടെ മകനാണെന്നല്ലേ പറയുന്നത്? ആ പാർട്ടിയെ പറ്റി ഒരു വിവരമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിലെന്തോ ഒളിച്ചെളി ഉണ്ടെന്ന്. അതായിട്ടുള്ള അതായത് പിന്നെ ഈ അതായിട്ടുള്ള മറ്റേ കാര്യത്തിൽ ഈ എനിക്ക് ആ വീടുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. ആന്റി നിങ്ങളെ ചെറുപ്പത്തിൽ കൊണ്ടുപോയി ചേർത്ത കോൺവെന്റ് ഇല്ലേ, അവിടെ പോയി അന്വേഷിച്ചാൽ എന്തെങ്കിലും വിവരം കിട്ടിയേക്കും. മോഹനചന്ദ്രൻ എന്നൊരാളിവിടെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 40 വർഷമായി ഞാൻ തന്നെയാണ് ഇവിടുത്തെ താമസക്കാരൻ. അതിനു മുമ്പ് എന്റെ അമ്മാവനായിരുന്നു. ¶¶
ഞാൻ ആരാണ്? എന്നിൽ നിന്നും എത്ര കാലം നിങ്ങൾക്ക് എന്നെ വിളിച്ചു വയ്ക്കാൻ കഴിയും? ആന്റി പണ്ട് കോൺവെന്റിൽ കൊടുത്തിരുന്ന അഡ്രസ്സിൽ ഞാൻ പോയി അന്വേഷിച്ചു. ആർക്കും എന്നെ കുറിച്ച് ഒന്നും അറിയില്ല. ഇനിയെങ്കിലും എന്നോട് സത്യം തുറന്നു പറയൂ, ഞാൻ ആരാണ്? ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ പറയേണ്ട സമയത്തെ പറയാം, അല്ലെങ്കിൽ അതിനർത്ഥമില്ല. അമ്മേ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. അജയ് എന്നേക്കാൾ പ്രമാണിയായത് എങ്ങനെ? അവനെ എന്റെ ചേട്ടനാണ് നിർബന്ധിച്ച് വിശ്വസിപ്പിക്കുന്നത് എന്തിനാ? ഇതിനൊന്നും അമ്മ മറുപടി പറഞ്ഞിട്ടില്ല. മൂന്നാമത് ഒന്നുകൂടി ചോദിക്കട്ടെ, അതിന്റെ ഉത്തരം അമ്മയ്ക്കറിയാം. പറയൂ, ആരാണ് ഈ തുളസി? എനിക്കറിയില്ല. എന്നാൽ എനിക്കറിയാം, ഒരു വേശ്യാലയത്തിൽ നിന്നും അച്ഛൻ തട്ടിക്കൊണ്ടുപോയ പെണ്ണാണ് തുളസി. അവൾ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. ആ കുട്ടി എവിടെ? നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും തീർച്ചയായും ഞാൻ മറുപടി പറയാം സമയം വരുമ്പോ. മകനെ വിളിക്കൂ. പ്രതാപ് നിൽക്കൂ. അജയ്, അജയ് അവിടെ ഇരിക്കൂ. അജയ് എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? അജയ് എവിടെ ഇരിക്കണമെന്നും നീ എവിടെ ഇരിക്കണമെന്നും തീരുമാനിക്കേണ്ടത് ഞാനാണ്. നീ അനുസരിച്ചാൽ മാത്രം മതി. അജയ് അവിടെ ഇരിക്കൂ, പൂജ ആരംഭിക്കൂ. മകൻ ഇരിക്കേണ്ട സ്ഥലമാണിത്. അതെ, മകനോട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അജയനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദ്യങ്ങൾ കേട്ടുകേട്ട് ഞാൻ മടുത്തു. അവയ്ക്കുള്ള മറുപടി ഇതാ. അജയ് എന്റെ ഭർത്താവിന്റെ മൂത്ത മകനാണ്. കള്ളം! ഞാൻ ഇത് വിശ്വസിക്കുന്നില്ല. പ്രതാപ്, നീ നിന്റെ അച്ഛന്റെ മകനാണെന്നുള്ളതിന് എന്താകടാ തെളിവ്? നിനക്കാകെയുള്ള തെളിവ് ഞാനാണ്. ഞാൻ പറയുന്നത് കൊണ്ട് നീ എന്റെ ഭർത്താവിന്റെ മകനാണ്. അതുപോലെ ഞാൻ തന്നെ പറയുന്നു, അജയ് എന്റെ ഭർത്താവിന്റെ മൂത്ത മകനാണെന്ന്. അമ്മ എന്നെ പ്രസവിച്ചുകൊണ്ട് എന്റെ കാര്യത്തിൽ അമ്മ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷെ അജയനെ പ്രസവിച്ചത് അമ്മയല്ലല്ലോ, അവന്റെ അമ്മയെ വിളിക്കും. അവരാരാണെന്ന് കൂടി ഇവരൊക്കെ അറിയട്ടെ. പ്രതാപ്, അജയന്റെ അമ്മയല്ല ഇവിടെ പ്രശ്നം, അച്ഛനാണ്. അമ്മേ, അമ്മയ്ക്ക് എന്ന് ഭ്രാന്ത് പിടിച്ചു. ഈ ബന്ധുക്കളുടെ എല്ലാം മുമ്പിൽ വെച്ച് അമ്മ നമ്മുടെ അന്തസ്സിൽ ചെളി വാരി എറിയുകയാണ് ചെയ്യുന്നത്. അല്ല, ചളിയാവാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് മരിച്ചുപോയ എന്റെ ഭർത്താവിന്റെ ചരമവാർഷികത്തിൽ ഈ പൂജാവേളയിൽ തന്നെ ഞാനിത് വെളിപ്പെടുത്തുന്നത്. അജയ് ഒരു അനാഥനല്ല, ഈ കുടുംബത്തിന്റെ രക്തത്തിൽപ്പെട്ടവനാണ്. അജയ് അവൻ എന്റെ ഭർത്താവിന്റെ മൂത്ത മകനാണ്. അമ്മേ, ഈ കുടുംബം ഇന്ന് ആ പഴയ ഐശ്വര്യമുള്ള നമ്മുടെ കുടുംബമല്ല. ഇത് അജയന്റെ അമ്മയായ തുളസിയുടെ വീടൊക്കെ അമ്മ മാറ്റിയിരിക്കുകയാണ്. അജയന്റെ അമ്മ ആരാണെന്ന് അമ്മ വെളിപ്പെടുത്തിയില്ല. പക്ഷെ ഞാൻ പറയാം, ഇവന്റെ അമ്മ ഒരു നർത്തകിയും വേശ്യയുമായിരുന്നു. പ്രതാപ്, ഒരു വേശ്യയുടെ മകൻ എന്റെ അച്ഛന്റെ ചരമവാർഷികത്തിൽ പൂജ നടത്തിയാൽ പിന്നെ ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കുകയില്ല. നീ മാത്രമല്ല, ഞങ്ങളും ഇവൻ പൂജ നടത്തിയാൽ ഈ കുടുംബവുമായുള്ള ബന്ധം ഞങ്ങൾ അവസാനിപ്പിക്കും. ആയിക്കോളൂ, ഈ കുടുംബത്തിന്റെ ബന്ധുക്കളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അജയൻ അവന്റെ അവകാശങ്ങൾ നിഷേധിക്കാൻ ഞാനും തയ്യാറല്ല. ആന്റി, വേണ്ട ആന്റി,
ഇന്ന് ഞാൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ അച്ഛനമ്മമാർ ആരാണെന്ന് ഞാൻ അറിഞ്ഞു. എനിക്കത് മതി, അത് മാത്രം മതി. ആന്റി, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളാം. പ്രതാപന്റെ ചടങ്ങ് നടത്താം. വേണ്ട, നീ തന്നെ ഈ ചടങ്ങ് നടത്തണം. ബന്ധുക്കൾ ആരെയും ഈ ചടങ്ങിന് എനിക്ക് ആവശ്യമില്ല. മരിച്ചുപോയ ആ മനുഷ്യന്റെ മൂത്ത മകൻ മാത്രം മതി. പ്രതാപ്, നിനക്കും വേണമെങ്കിൽ ഇവരോടൊപ്പം ഇറങ്ങി പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആന്റി, പക്ഷേ അജയ്, നീ ഇവിടെ നിന്ന് പോകുകയാണെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. പ്രതാപ്, നീ ഇവരോടൊപ്പം പോയാൽ നിന്റെ സ്വത്തിന്റെ വീതം കൂടി ഞാൻ അജയന് കൊടുക്കും. വരൂ, നമുക്ക് പോകാം. ഇനി നമുക്കിവിടെ സ്ഥാനമില്ല. അജയ്, ഇരിക്കൂ അജയ്. പൂജ ആരംഭിക്കൂ. അജയ് ഇവിടെ വന്ന അന്ന് വർമാദേഹത്തിന്റെ മുറി തുറന്നു കൊടുത്തപ്പോഴേ എനിക്ക് തോന്നി ഇതൊക്കെ നടക്കുമെന്ന്. അതായിട്ടുള്ള ഈ സാറിന് മാത്രമല്ല, എനിക്കും അങ്ങനെ തന്നെയാ തോന്നിയത്. ആ, അതല്ല എനിക്കറിയാം. പക്ഷേ അവൻ അമ്മയുടെ അടുത്ത് ഭയങ്കര സ്വാധീനമാണ്. ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. അതായിട്ടുള്ള പലതും ചെയ്യാൻ കഴിയും സാർ. സാറ് ഫാക്ടറിയിൽ നിന്ന് എടുത്തിട്ടുള്ളതായ രൂപയുടെ വൗച്ചറല്ല അജയനാണല്ലോ ഒപ്പിട്ടിരിക്കുന്നത്. അത് വെച്ച് നമുക്കൊന്ന് മുതലെടുത്താൽ എന്താ എന്നാണ് എന്റെ ക്വസ്റ്റ്യൻ. പതിനെട്ട് വർഷമായി സാക്ഷി പറയലാണല്ലോ എന്റെ പ്രധാന ജോലി. അതെ അതെ അതെ, ശരിയാണ്. അജയൻ ഒപ്പിട്ടിരിക്കുന്ന വൗച്ചറെല്ലാം നമുക്ക് അമ്മയെ കാണിക്കണം. പിന്നെന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ കുറേ സമയം തനിയെ ഒന്നിരിക്കട്ടെ. എന്താ ചെയ്ത്? ഇനി എന്റെ അച്ഛന്റെ അംഗീകരിക്കപ്പെടാത്ത മകനാണ് ഞാൻ. അജയ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചത് നിങ്ങളുടെ അച്ഛനമ്മമാരാരാണെന്ന് അറിഞ്ഞിട്ടല്ല. ഈ ദുഃഖത്തിൽ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഞാൻ സന്തോഷത്തോടെ പോകുമെന്നാണോ വിചാരിക്കുന്നത്? ചെയ്യാത്തൊരു കുറ്റത്തിന്റെ പേരിൽ ഇത്രയേറെ വിഷമിക്കുന്നത് ശരിയല്ല. ഒരമ്മ എത്രയായാലും ഒരു അമ്മ തന്നെയാണ്. എന്റെ അമ്മയെ കുറിച്ചുള്ള ഓർമ്മകൾ എന്നെ വേദനിപ്പിക്കുന്നില്ല. അവരെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞാൻ അറിഞ്ഞു. എന്റെ അമ്മ ഒരു ദേവതയായിരുന്നു. പക്ഷേ ഞാൻ എന്നും വർമാദേഹത്തിന്റെ സമുദായം അംഗീകരിക്കാത്ത മകനായിട്ടല്ലേ അറിയപ്പെടുന്നത്? അല്ല അജയ്, തീർച്ചയായും അല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഈ സമുദായം നിങ്ങൾ അംഗീകരിക്കും. മിന്നി, അജയൻ ബുദ്ധിമാനാണ്. അതുകൊണ്ടാണല്ലോ ഞാനുമായി പാർട്ട്നർഷിപ്പിൽ കമ്പനി തുടങ്ങാമെന്ന് അവൻ സമ്മതിച്ചത്. പാർട്ട്നർഷിപ്പിൽ കമ്പനിയോ? അജയ് ഇതേക്കുറിച്ച് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. തിരക്കിനിടയിൽ മറന്നുപോയി കാണും. അപ്പോ ഞാൻ വരട്ടെ. ശരി. അമ്മേ. എന്താ? ഒന്നുമില്ല. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാ പറഞ്ഞോളൂ. അല്ല, ഞാൻ എന്ത് പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ലല്ലോ. വിശ്വസിക്കേണ്ടതൊക്കെ വിശ്വസിക്കും. ബംഗ്ലാവിലെ ഓഫീസിലും പാവം നടിച്ചു നടക്കുന്ന അജയ് പുറത്ത് എത്ര വലിയ ധാരാളിയാണെന്ന് അമ്മ അറിയുന്നുണ്ടോ? കിട്ടുന്ന അവസരങ്ങളൊക്കെ അജയനെ കുറ്റപ്പെടുത്താനല്ലേ നീ ശ്രമിക്കാറുള്ളത്? എനിക്ക് പല അവസരങ്ങളും കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഞാൻ അതൊന്നും ശരിക്കും ഉപയോഗിച്ചിട്ടില്ല. അമ്മയെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഞാനതൊന്നും പറഞ്ഞിട്ടുമില്ല. ഇത് നോക്കൂ.
അജയന്റെ ഹാൻഡ് റൈറ്റിംഗ് അമ്മയ്ക്ക് തിരിച്ചറിയാമല്ലോ. ആ 50,000 രൂപ അവൻ ചീട്ട് കളിച്ചു കളഞ്ഞതല്ല, ഒരു വേശിക്ക് കൊണ്ടുപോയി കൊടുത്താം. ഒരു തരത്തിൽ ഈ പേപ്പർ ഞാൻ കൈക്കലാക്കി. അത് മറ്റു വല്ലവരും കണ്ടിരുന്നുവെങ്കിൽ ഈ കുടുംബത്തിന്റെ അന്തസ് ഉണ്ടാവാമായിരുന്നു. ഇതിനു പുറമെ ഫാക്ടറിയുടെ അക്കൗണ്ട് അമ്മ ഒന്ന് പരിശോധിക്കണം. അവൻ എങ്ങനെയൊക്കെയാണ് ധൂർത്തടിച്ചിരിക്കുന്നതെന്ന് അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാകും. അവൻ എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് കളഞ്ഞു. ഇനി നിന്റെ അജയനെ നീ തന്നെ നോക്കിക്കൊള്ളു. ഞാൻ തോറ്റുപോയി തുളസി, ഞാൻ തോറ്റുപോയി. ഇതെല്ലാം പലപ്പോഴായി അജയൻ സാർ വാങ്ങിച്ചിട്ടുള്ളതാണ്. അതായിട്ടുള്ള ആരും കാണരുതെന്ന് അജയൻ സാർ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു. നിങ്ങൾ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു? അജയ് ഇത്ര പണം എടുത്തിട്ടും നിങ്ങൾ എന്താ എന്നെ അറിയിക്കാഞ്ഞത്? അതായിട്ടുള്ള അദ്ദേഹം മുതലാളി, ഞാൻ തൊഴിലാളി. ഷട്ട് അപ്പ്, വിഡ്ഢിതം പറയാതിരിക്കൂ, പോകൂ. അമ്മേ, അജയനോടുള്ള ദേഷ്യം ഈ പാവം സുബ്രഹ്മണ്യത്തിനോട് എന്തിനാ കാണിക്കുന്നത്? അതായിട്ടുള്ള നീ എന്താ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? പെൺകുട്ടി ജനിച്ചാൽ എന്ത് പേരിടാം, ആൺകുട്ടി ജനിച്ചാൽ എന്ത് പേരിടാം എന്ന് ആലോചിക്കുകയാണ്. നീ ഇത് മറ്റാരോടും പറഞ്ഞിട്ടില്ലല്ലോ. ഞാനിങ്ങനെ പറയും, നിങ്ങളല്ലേ പറയേണ്ടത്? നിങ്ങൾ പറയില്ലേ? അതാലോചിക്കാൻ എന്തിരിക്കുന്നു? ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. നീ എന്റേതാണ്, ഞാൻ നിന്റെ. ലോകത്തിൽ ഒരു ശക്തിക്കും നമ്മളെ പിരിക്കാനാവില്ല. പക്ഷേ ഈ കല്യാണത്തിന് അജയൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അതെന്താ? ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു കാണാൻ അവന് ഇഷ്ടമല്ല. മാത്രവുമല്ല, ഒരു സാധു കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണെ കല്യാണം കഴിക്കുന്നത് എതിർക്കാൻ അവൻ അമ്മയെ നിർബന്ധിക്കുകയും ചെയ്യും. പിന്നെ എന്ത് ചെയ്യും പ്രതാപ്? അജയനെ വീട്ടിൽ നിന്ന് പുറത്താക്കണം, എങ്കിലേ എനിക്ക് ഗീത വിവാഹം കഴിക്കാൻ സാധിക്കൂ. അജയനെ അവിടുന്ന് പുറത്താക്കാൻ അതിന് വഴിയുണ്ട്. ഇല്ല, ഇല്ല. അജയ് എന്തൊക്കെ ചെയ്താലും ഇത്രയും നീചമായ ഒരു പ്രവൃത്തി അവൻ ചെയ്യില്ല. ഞാനത് വിശ്വസിക്കില്ല. ക്ഷമിക്കണം, പക്ഷെ എന്റെ മോള് പറയുന്നത് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ അജയൻ സാറാണെന്നാണ്. അജയൻ സാർ ഇപ്പോൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. ആന്റി എന്തെങ്കിലും വിഷമിച്ചിരിക്കുന്നേ? ലജ്ജ കൊണ്ട് നീ ചെയ്യുന്ന വൃത്തിയേട് കാരണം എനിക്ക് മുഖം ഉയർത്തി നോക്കാൻ വയ്യാതെയായി. എടാ, നിന്റെ അമ്മ ഓർത്തെങ്കിലും നീ. ആന്റി വേണ്ട, നീ ഇനി എന്നെ അങ്ങനെ വിളിക്കണ്ട. ഞാൻ നിന്റെ ആരുമല്ല, നിന്റെ മുഖം പോലും എനിക്ക് കാണണ്ട. ആന്റി, ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞ എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. നീ പറയുന്നത് ഒന്നും എനിക്ക് കേൾക്കണ്ട. ദേവി അത് കേൾക്കണം. ആന്റിയാണ് എന്നെ വളർത്തിയത്, പഠിപ്പിച്ചത്, ജീവിതം നൽകിയത്. ഇതൊന്നും എനിക്ക് തിരിച്ചുതരാനാവില്ല. പക്ഷെ ചെയ്യാത്ത കുറ്റങ്ങളുടെ പേരിൽ എന്നെ ആക്ഷേപിക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. ചെയ്യാത്ത കുറ്റം? നീ വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചില്ലേ? ഫാക്ടറിയിൽ നിന്ന് ഓരോ മാസം വലിയൊരു തുക എടുത്ത് തോന്നിയ ദിവസം കാണിച്ചില്ലേ? ചീട്ട് കളിച്ച് കളഞ്ഞെന്നും പറഞ്ഞ ആ 50,000 രൂപ ഒരു വേശയ്ക്ക് കൊണ്ടു കൊടുത്തില്ലേ? എല്ലാം ശരിയാണ്, പക്ഷെ ആ കുറ്റങ്ങളെല്ലാം ഞാൻ പ്രതാപിന് വേണ്ടി ഏറ്റെടുക്കായിരുന്നു. എന്റെ പ്രതാപിന് വേണ്ടി? അവൻ മാത്രം എല്ലാ കാര്യത്തിനും കുറ്റക്കാരൻ. നീ ഒരു സത്യവാനും അല്ലേ?
ഒടുവിൽ ആ പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചതും പ്രതാപന് വേണ്ടിയാണെന്നായിരിക്കും നീ പറയാൻ പോകുന്നത്. പെണ്ണോ? ഏത് പെണ്ണ്? നിന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്ന ആ പെണ്ണ്. ഇല്ല ആന്റി, ഇല്ല. ആന്റിയുടെ കാലു പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. വേണ്ട, എന്റെ കാലു പിടിച്ചിട്ടും നീ കള്ളം പറയില്ലെന്ന് ആര് കണ്ടു? ആന്റി, എങ്കിൽ ആന്റി പൂജിക്കുന്ന ഈ തുളസിച്ചെടി സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഞാനൊരു പെണ്ണിനെ നശിപ്പിച്ചിട്ടില്ല. നീ തുളസിച്ചെടി സാക്ഷി നിർത്തി കള്ളം പറഞ്ഞു, നീ അത്രയ്ക്ക് അധപ്പതിച്ചു. എന്തെല്ലാം പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു എനിക്ക് നിന്നെ കുറിച്ച്, എല്ലാം നീ നഷ്ടപ്പെടുത്തി. ഇനി ഒരു നിമിഷം നീ വീട്ടിൽ നിൽക്കാൻ പാടില്ല, എനിക്ക് നിന്നെ കാണണ്ട. പോകൂ, പോകേണ്ട മുമ്പിൽ തന്നെ. ഞാൻ മരിച്ചാൽ എന്റെ ശവം എന്റെ എടുക്കാൻ പോലും നീ വരരുത്. ഞാൻ പത്മിനി ദേവി, എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം എന്റെ മുൻവിൽ പത്രത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു. അതിൽ നിന്ന് അജയ്കുമാറിനെ ഒഴിവാക്കിയിരിക്കുന്നു. എന്റെ മരണശേഷം എന്റെ എല്ലാ സ്വത്തുക്കളുടെയും അവകാശി പ്രതാപ് കുമാർ മാത്രമായിരിക്കും. ഇതെന്റെ അവസാനത്തെ വിൽപ്പത്രമാണ്. മൂന്ന് സാക്ഷികളുടെ മുമ്പിൽ ഞാൻ ഇതിൽ ഒപ്പുവയ്ക്കുന്നു. വേണ്ട, വേണ്ട, എന്റെ വിൽപ്പത്രം ഞാൻ മാറ്റില്ല. ഏതായാലും അജയന്റെ പ്രശ്നം അങ്ങനെ അവസാനിച്ചല്ലോ. ഇനി ഗീതയുടെയും പ്രതാപന്റെയും വിവാഹം നടത്തണം. ഞാൻ തന്നെ അമ്മയോട് പറയണോ അതോ? ആ, നിങ്ങൾ തന്നെയല്ലേ അമ്മയോട് പറഞ്ഞത് ഗീതയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ അജയനാണെന്ന്? പ്രതാപ്, ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് തുറന്നു പറയും. ഗീതയുടെ ഗർഭത്തിന് കാരണക്കാരൻ ഞാനാണെന്നല്ലേ? തോന്നുമ്പോ തോന്നുമ്പോ ആളെ മാറ്റാൻ ഇത് തമാശയാണോ? പ്രതാപ്, ഞങ്ങളെ ചതിക്കരുത്. ഞങ്ങളുടെ മാനം രക്ഷിക്കണം. പ്രതാപ്, വേണമെങ്കിൽ പത്തോ പതിനായിരം വന്നേക്കാം, അത് കൊടുത്ത അവൾക്ക് ഒരു ഭർത്താവിനെ കണ്ടുപിടിക്കും. പ്രതാപനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. പ്രതാപ് പറഞ്ഞതൊക്കെ വിശ്വസിച്ച് ഞാൻ അജയനെ പറ്റി വേണ്ടാത്തതൊക്കെ പറഞ്ഞു വരുത്തി. എന്നിട്ടവൻ എന്നെ വഞ്ചിച്ചു. ഞാൻ അവനെ കൊല്ലും. തിരക്ക് കൂട്ടാതെ എന്തു വേണമെന്ന് നമുക്ക് ആലോചിക്കാം. ഞാൻ ആലോചിച്ചു കഴിഞ്ഞു. നാളെ പോളോ കളിയുണ്ടല്ലോ. കളിക്കിടയിൽ നിങ്ങൾ അവനെ ശരിപ്പെടുത്തണം. ഒരു കാരണം കൊണ്ടും അവൻ ജീവനോടെ രക്ഷപ്പെടാൻ പാടില്ല. പക്ഷെ അമ്മ ഇത്രയും ദുഃഖിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ നിരപരാധിയാണെന്ന് തെളിയിക്കുന്നതുവരെ ഇവിടം വിട്ട് പോവുകയുമില്ല. എന്താ ഗീത? ദയവ് ചെയ്ത് പ്രതാപിനെ രക്ഷിക്കണം. അവരെല്ലാം കൂടി പോളോ കളിക്കിടയിൽ അദ്ദേഹത്തെ കൊന്നുകളയും. എന്റെ അച്ഛന്റെ ആൾക്കാർ എന്നോട് ക്ഷമിക്കണം. നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് കാരണക്കാരി ഞാനാണ്. പ്രതാപ് നിർബന്ധിച്ചിട്ടാണ് എന്റെ അച്ഛൻ നിങ്ങൾക്കെതിരായി അമ്മയോടെല്ലാം പറഞ്ഞത്. പക്ഷെ ഇപ്പൊ പ്രതാപ് വാക്ക് പാലിക്കുന്നില്ല. അതിനുള്ള പ്രതികാരമായി എന്റെ അച്ഛനും ആൾക്കാരും അദ്ദേഹത്തെ കൊന്നുകളയാൻ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് പ്രതാപിനെ രക്ഷിക്കണം. ഇത്രയേറെ ദ്രോഹം ചെയ്ത അവനെ രക്ഷിക്കണമെന്നാണ് നീ പറയുന്നത്? അതെന്തായാലും പ്രതാപ് എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനാണ്. ഞാൻ അദ്ദേഹത്തെ ഇപ്പോഴും സ്നേഹിക്കുന്നു. നിങ്ങൾ പോയി അമ്മയുടെ വിവരങ്ങളെല്ലാം പറയൂ.
ഞാൻ ഒന്ന് ചെല്ലട്ടെ. ഞങ്ങളോട് ക്ഷമിക്കണം. പ്രതാപ് പറഞ്ഞിട്ടാണ് എന്റെ അച്ഛൻ ഇവിടെ വന്ന് അജയനെ കുറ്റം പറഞ്ഞു. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ അജയനല്ല, പ്രതാപാണ്. അമ്മ വേഗം വരൂ, അവർ പ്രതാപിനെ കൊല്ലട്ടെ. അജയനും അങ്ങോട്ട് പോയിട്ടുണ്ട്, കൊല്ലട്ടെ പ്രതാപിനെ രക്ഷിക്കാൻ. രക്ഷിക്കാൻ അവനെ? അയ്യോ അമ്മ, ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. വരൂ, നമുക്ക് അങ്ങോട്ട് പോവാം. പ്ലീസ്. Thank you.
ചേട്ടാ. എന്നോട് ക്ഷമിക്കൂ ചേട്ടാ. അനിയൻ തെറ്റ് ചെയ്താൽ മാപ്പ് തരേണ്ട ചേട്ടനല്ലേ? ഈ രാഗദീപം ഒരു ജീവനാ